season 2. നിങ്ങൾ ദേഷ്യപ്പെടുമ്പോൾ ജീവിതത്തിലെ സന്തോഷത്തിന്റെ 60 സെക്കൻഡുകളെയാണ് നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോമഡി കോമ്പിനേഷനായ ലോറൽ ആൻഡ് ഹാർഡിയുടെ ഈ മഹത് വചനമോർത്തുകൊണ്ട് തന്നെ ചിരിയുടെ ഈ മഹാവേദി ഇവിടെ ഇതാ ഒരുങ്ങിയിരിക്കുകയാണ്. വെൽക്കം ടു അനദർ ബ്യൂട്ടിഫുൾ എപ്പിസോഡ് ഓഫ് കോമഡി സ്റ്റാർസ് സീസൺ 2, പവേർഡ് ബൈ ലക്ഷ്മി ജ്വല്ലറി ആൻഡ് വാൾമാക്സ് പേ. സെലിബ്രിറ്റി ജഡ്ജായി ഇന്നിവിടെ എത്തുന്നത് മികച്ച നടനുള്ള കേരള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് ലഭിച്ച ഒരു കലാകാരനാണ്. ഏവർക്കും സുസമ്മതനായ ഈ പ്രതിഭയെ അഭിമാനത്തോടെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ലേഡീസ് ആൻഡ് ജെന്റ്മെൻ, പ്ലീസ് വെൽക്കം ഇന്ദ്രൻ. സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. എല്ലാവരും പറയുന്നു ഇന്ദ്രൻസിന് ഇത് നേരത്തെ കിട്ടേണ്ടിയിരുന്ന അവാർഡാണെന്ന്. അതിനെക്കുറിച്ച് എന്ത് പറയുന്നു ആദ്യം? ശരിക്കും പറഞ്ഞാൽ ഇന്ദ്രൻസ് സിനിമ വന്നിട്ട് 36 വല്ലേ, എത്ര വർഷമോ? 36. എനിക്കിപ്പോഴും മനസ്സിലാകുന്നത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രൻസിനെ അന്ന് കാണുന്നോണ്ട് 36 വർഷം കഴിഞ്ഞത് ഇപ്പോഴും അതുപോലെ ഇരിപ്പം, ഒരു വ്യത്യാസവും. അതുപോലെ പെരുമാറ്റവും, അന്നത്തെ അദ്ദേഹത്തിൻ്റെ എളിമയും ലാളിത്യവും ഒക്കെ. സംസ്ഥാന സർക്കാർ അവാർഡ് കിട്ടിയ ചിലരൊക്കെ അഹങ്കരിച്ചിരിക്കും, അതൊന്നുമില്ല. പുള്ളിക്ക് അതിനകത്തൊരു എന്തോ ഒരു ചോക്ലേറ്റ് ആരോ വാങ്ങിച്ചു കൊടുത്തവർ അത് തിന്നാതെ പോക്കറ്റിനോട് നടക്കുന്നതാണ്. അപ്പോൾ എല്ലാവരോടും അതൊരു കള്ളത്തനമല്ല, നമ്മുടെ മുമ്പ് ചിലർ ബിഹേവ് ചെയ്യുമ്പോൾ അറിയാം ഇത് സ്നേഹം സെറ്റിടുകയാണ്. പക്ഷെ ഇന്ദ്രൻസ് അങ്ങനെയല്ല, ഹാർട്ടിലുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പുഞ്ചി മുഖത്തുള്ളത്. 100% ഞങ്ങളെല്ലാം യോജിക്കുന്നു, ഇന്ദ്രൻസ് നല്ല ഇന്നസെൻസ് എന്നായിരുന്നു ശരിക്കുള്ള പേര് വരേണ്ടത്. അങ്ങനെയാണ് ചേട്ടൻ അല്ലേ? അതല്ല, അതിന് പ്രത്യേകിച്ച് ചിലവൊന്നും ഇല്ലല്ലോ. പിന്നെ ചിലവും ജി എസ് ടി ഒന്നും ഇല്ല. സന്തോഷമായിട്ടിരിക്കാം എന്ന് വിചാരിച്ചിട്ടാ. ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എന്തൊക്കെയാണ്? ഇഷ്ട ഭക്ഷണം ചോറ്, കറികള്, വെജിറ്റബിൾ കറി, സാമ്പാറോ. ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ എനിക്കറിയാം, കൊഴുവ എന്ന് പറയുന്ന നൊത്തോലി. നമ്മുടെ ഇവിടെ നൊത്തോലി എന്ന് പറയുന്നത് അല്ലേ? അതാണ് വണ്ണം വയ്ക്കാത്തത്. നല്ല നെയ്മീനൊക്കെ വാങ്ങി വന്നെങ്കിൽ ഇപ്പൊ ഇവിടെ നിൽക്കുമായിരുന്നു അല്ലേ? അല്ല, പണ്ടത്തെ വണ്ണം വെച്ച് നോക്കുമ്പോ ആ കൊടക്കമ്പി രീതിയിലുള്ള ചേട്ടനൊക്കെ മാറിയില്ലേ ചേട്ടാ? പിന്നെ ഇപ്പൊ നല്ല മസിലൊക്കെ ഇല്ലേ? എന്റെ കഴുത്തെല്ലാം ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പൊ ഹോട്ടലിൽ കയറും, ഈ മത്സ്യത്തിന്റെ കാര്യം, മീനിന്റെ കാര്യം പറയുമ്പോ ഇന്ദ്രൻസ് പറയും, സാർ ചെറുത് എന്തെങ്കിലും മതി. ഈ വസ്ത്രാലങ്കാര രംഗത്ത് നിന്ന് വന്ന ഒരാളാണല്ലോ ഇന്ദ്രൻ ചേട്ടൻ. അപ്പോ ഇനി മനസ്സിൽ ഏതെങ്കിലും ഒരു നടിമാർക്ക് അല്ലെങ്കിൽ ഒരു നടിക്ക് വേണ്ടി ഒന്ന് നമ്മുടെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യണം എന്ന് ഇന്ദ്രൻ ചേട്ടന് തോന്നിയിട്ടുണ്ട്? അതൊരു മെലിഞ്ഞ ചേച്ചിയാണോ അതോ കുറച്ച് വണ്ണമുള്ള ഒരു നടിയാണോ? അങ്ങനെ ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് കൊടുക്കണമെന്ന് തോന്നിയ ഒരു നടി ആരായിരിക്കും? എനിക്ക് നല്ല ഇച്ചിരി മസിലൊക്കെ ഉള്ള ഉള്ളവരെ കാണുമ്പോ ഒന്നിച്ച് ഒന്ന് ഡ്രസ് ചെയ്ത് കൊടുക്കണം തോന്നും. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ തയ്ക്കുന്നൊക്കെ ആശൻസ് ആണ്, അളവെടുക്കുമ്പോൾ ഉള്ളൊരു സുഖം. സാറ് ചൂണ്ടിക്കാണിച്ച് അളവെടുക്കാതെ ഞാൻ കറക്റ്റായിട്ട് തയ്ച്ചു തരാം. അളവ് മനസ്സിലുണ്ട്. ആ ജഡ്ജ്മെന്റ് തന്നെയാണ് അഭിനയത്തിൽ. നിങ്ങളുടെ അളവിന്റെ ജഡ്ജ്മെന്റ് പറയാനല്ലേ, ഇത് അറിയാവുന്നത് കൊണ്ടാണ് മലയാളത്തിലെ മികച്ച നടനായി ഇന്ദ്രൻസ് മാറിയത്. ആ അളവറിയാം, അഭിനയത്തിന്റെ അളവും നന്നായിട്ട് അറിയാം. എവിടെയാണ് അളവും തോതും ഒക്കെ അളന്ന് മുറിച്ച രീതിയിൽ ആ കഥാപാത്രങ്ങളെ സാക്ഷാത്കരിച്ചത് കൊണ്ടാണ് ഇന്ദ്രൻസിന് മികച്ച നടനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ലഭിച്ചത്. അല്ലിപ്പൂവിൻ കല്യാണം, മുല്ലക്കാട്ടിൻ കല്യാണം. അല്ലിപ്പൂവിൻ കല്യാണം, മുല്ലക്കാറ്റിൻ കല്യാണം. ഓരോ നാളും നാളും കാത്തിരുന്നു, നാടൻ പാട്ടും പൂത്തിരുന്നു, നാണം കൂടും പെണ്ണ് വന്ന് പോയി വാ.
കാത്തിരുന്നു നാടൻ പാട്ടും പൂത്തിരുന്നു നാണം കൂടും പെണ്ണു ഒന്ന് പോയി വാ. എത്ര നാള് മുമ്പ് തന്ന തുണിയണ്ണ, എന്റെ മൂത്ത ചെറുക്കന്റെ യൂണിഫോം തയ്ക്കാൻ കൊടുത്ത് 16 വർഷം മുമ്പ്. 16 വർഷം അപ്പി ആള് മാറിപ്പോയി. ഇല്ല സുരേന്ദ്രനെ അണ്ണാ, ഉള്ളൂര് കടടത്തി സുരേന്ദ്രനാണ്, എനിക്ക് മാറും. ആ കട തന്നെ പൊളിച്ചു മാറ്റി അവര് വേറെ ബിൽഡിംഗ് ഒക്കെ പൊളിച്ചു. ഇപ്പൊ കുമാരപുരത്താണ് ഇന്ദ്രൻസ് ടെയിലറിംഗ്, ഇന്ദ്രൻസ് ബ്രദേഴ്സ്. ആ കടയൊക്കെ പോയി. സുരേന്ദ്രനാണ് ഒറിജിനൽ പേര്, അതൊക്കെ സമ്മതിക്കുന്നു. നിങ്ങൾ കൊടുത്തൊന്ന് ഉറപ്പാണോ? ഉറപ്പാണ് സാറേ, ഞാൻ പോപ്പാലായിരുന്നു ഇടയ്ക്ക്. അപ്പൊ അവിടുത്തെ ജോലി കഴിഞ്ഞ എനിക്കിപ്പോ നാട്ടിലെ കാര്യങ്ങളൊന്നും അറിഞ്ഞോളൂ സാറേ, വ്യക്തമായിട്ട്. ഓക്കെ, ഇപ്പഴാ ഓർമ്മ വരണത്, ഒരു വിധത്തിൽ ഈ ചെറുക്ക അളവെടുക്കാൻ വരൂല. അവൻ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല. അവൻ അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ വളരട്ടെ, വളർന്നിട്ട് അവൻ എന്റെ അടുത്ത് വരട്ടെ, അപ്പൊ തച്ചുകൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ വെച്ചിരുന്നതായിരിക്കും. ഭോപ്പാലിലായിരുന്നോണ്ട് നിങ്ങൾ ഒന്നും അറിഞ്ഞില്ല. ഇവിടത്തെ വലിയ സിനിമാ നടനാണ്, ഈ വർഷത്തെ കേരള സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അവാർഡ് ലഭിച്ച ആളാണ് ബെസ്റ്റ് ആക്ടറിനുള്ള. ഞാൻ വിചാരിച്ചു പഴയ പോലെ അണ്ണൻ വീണ്ടും തയ്യലാണ്, ഞാൻ അറിഞ്ഞില്ലണ്ണ, ക്ഷമിക്കണം. മോഹൻലാലിന്റെ അവർക്കൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. മോഹൻലാലിനോ എവിടെ പിന്നെ വന്ന ആരൊക്കെ വന്നിട്ടുണ്ടോ? സിൽക്ക് സ്മിത മുതൽ ഇങ്ങോട്ട് ആരൊക്കെ ഞാൻ വന്ന ശേഷം വന്നിട്ടുണ്ടോ? എല്ലാവരെയും അളവുതേ ഈ പാക്കറ്റിലുണ്ട്. ഇപ്പൊ ഇന്ദ്രൻസ് എന്നാണല്ലേ, സുരേന്ദ്രനാണ് അല്ലല്ലേ? ഇല്ലപ്പി, അതൊക്കെ അത്രയും നീളമുള്ള പേരൊന്നും മലയാള സിനിമ താങ്ങൂല. അപ്പൊ ഇന്ദ്രൻ അത് മതി. പിന്നെ കൂടെ ഒരുപാട് പേരെ സപ്പോർട്ട് ഇല്ലാതെ എനിക്ക് നിക്കാൻ പറ്റൂല, അതുകൊണ്ടൊരു യെസ്സും കൂടെ ഇട്ട്. സന്തോഷമായി. അപ്പോഴേ അണ്ണാ, ഇത്രയും പേർ വലിയ ആൾക്കാർക്കൊക്കെ അടിച്ചു കൊടുത്തല്ലേ, എന്റെ കുഞ്ഞിന്, എന്റെ ഇളയ കുഞ്ഞിന് ഒന്ന് ഒരു ഒരു ചെറിയ ഷർട്ടും ഒരു ചെറിയ പാന്റും അടിച്ചു കൊടുക്കണം, അത്രയേ ഉള്ളൂ. തുണിയൊക്കെ എടുത്ത് വെച്ചിരുന്നു. അതെ അതെ, ഒരു ചെറിയ നിക്കറും പിന്നെ ഒരു ചെറിയ ഉടുപ്പും. എന്റെ കുഞ്ഞിന് വിളിക്കട്ടെ, അളവ് എടുക്കണോ? മോനെടാ, മോനെ ലോലു. കൊച്ചിനെ കൊണ്ടുവരാൻ പറ കൊച്ചിനെ കൊണ്ടുവരാൻ പറ കൊച്ചിനെ കൊണ്ടുവരാൻ പറ ഇതാണോ കൊച്ച്? ഇതാ എന്റെ ഇളയ മോനാ, 3ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇവൻ പണ്ട് ബട്ടർ ബെന്ന് സ്ഥിരം തിന്നു വരുന്നു. ഈ തുണി, ഇത്ര തുണി വെച്ച് അവന് തച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമുണ്ട്. പക്ഷേ എൻ്റെ ഒരു എൻ്റെ സംസ്കാരം അത് എന്താണെന്ന് പറയാൻ അനുവദിക്കുന്നില്ല. ആ ഒരു സാധനം മാത്രമേ ഈ ഇത്ര തുണി വെച്ച് തയ്ക്കാൻ പറ്റുള്ളൂ. താഴെ നിൽക്കടാ, താഴെ. ഇത് വാഴയ്ക്കൊപ്പല്ല ആളാണ്. മോനൊരു ഷർട്ടും പാന്റും അടിച്ചു കൊടുക്കാൻ വേണ്ടി. ഇപ്പോഴും ട്രെയിലർ ആണെന്നാണോ വിചാരം? ഇപ്പോഴും ട്രെയിലർ ആണെന്നാണോ വിചാരം? നടനാണെന്ന് മനസ്സിലായി? നടനോ? ആ നിൽക്കുന്ന ഒരു സ്റ്റേറ്റ് അവാർഡ് ആണ്. സ്റ്റേറ്റ് അവാർഡ് അറിയാമോ? മനസ്സിലായില്ല. ഞാൻ പ്രശസ്ത സംവിധായകൻ ബി ഡി സാസ. വിൽഫ്രഡ് ഡിസൂസ, അതിന്റെ ഷോർട്ട് ഫോം ആണ് ബി ഡി സാസ. സാറാണോ? പിന്നെ അയ്യോ, ഞാൻ സാറിന്റെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. ഞാൻ സാറിന്റെ സിനിമ വന്നാ ഫസ്റ്റ് ദിവസം തന്നെ കാണും. അതെന്താ ഫസ്റ്റ് ഡേ തന്നെ കാണുന്നത്? രണ്ടാം ദിവസം തിയേറ്ററിൽ പോകുമല്ലോ. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ ഈ മാല ഒന്ന് ചാർത്തിക്കോട്ടെ. താങ്ക് യു. മാറിപ്പോയി, സോറി സാർ. അപ്പൊ എല്ലാവരുടെ അനുവാദത്തോടു കൂടി ഞാൻ സാറിന് ഈ മാല ഒന്ന് അണിയിക്കുകയാണ്. എല്ലാരും ഒന്ന് കൈയടിക്ക്. സാറിനെ നേരിട്ട് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ സാറേ, എനിക്കൊരാഗ്രഹമുണ്ട്, ഒന്ന് പറഞ്ഞോട്ടെ? പറയ്. സാറ് മാനർമത്തായി സ്പീക്കിങ്ങിലെ ആ പത്രം വായിക്കത്തില്ലേ, ആശാന്റെ കാൽ തല്ലിയോടിച്ചു, ആശാന്റെ കാൽ തല്ലിയോടിച്ച ഗോപാലകൃഷ്ണനോട് ആശാൻ ക്ഷമിച്ചിരിക്കുന്നു, ആ ഡയലോഗ് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പറയാവോ പ്ലീസ്? പറയാമോ? മാലയൊക്കെ തന്നതല്ലേ, പറയാമോ? ഇത് പെട്ടെന്ന് പത്രത്തിൽ വന്നു ആശാനെ. ആശാൻ നോക്ക്, ആശാന്റെ കാൽ തല്ലിയൊടിച്ചു, ആശാന്റെ കാല് തല്ലി ഓടിച്ച ഗോപാലകൃഷ്ണനോട് ആശാൻ ക്ഷമിച്ചിരിക്കുന്നു. ഇനി ഒരാഗ്രഹം കൂടെ. ഓ സാറാ, മാനത്തെ കൊട്ടാരം എന്ന സിനിമയിലെ
ആ മതിലില് തല കുടുങ്ങിയിട്ട് പാടുന്ന ഒരു പാട്ടില്ലേ, അച്ഛൻ ഉറങ്ങിക്കിടക്കുന്നു നിശ്ചലം, അച്ഛൻ കൊച്ചച്ഛൻ അമിതാഭ്, ആ അത് ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ട് വരി മതി. കഴുത്തിലൊന്ന് ഞെക്കി പിടിച്ചോളോ, ചെറുതായിട്ട് പിടിക്കാം, മതിയാ. മുറുകൻ തോറും പാട്ട് നന്നാവും. ആ എന്നാ അച്ഛൻ ഉറങ്ങിക്കിടക്കുന്നു നിശ്ചലമായി, അച്ഛൻ നിന്റെ അച്ഛൻ അമ്മാച്ചൻ അമിതാഭ് ചച്ചൻ കൊച്ചച്ഛൻ, അയ്യോ ആരോ പിടിച്ചു വലിക്കുന്നു. വളരെ സന്തോഷം സാർ, പോട്ടെ. അയ്യോ അപ്പൊ ഞാനങ്ങോട്ട്. ഞാൻ ഇന്നെ വരെ സംസ്ഥാന അവാർഡ് കിട്ടിയ ഒരാളെ കെട്ടിപ്പിടിച്ചു, അങ്ങനെ എനിക്ക് ആദ്യം കിട്ടി, സന്തോഷമായാലും. ശരി, ദ്രോഹിക്കരുത്, വാ. പുള്ളിക്ക് ഇനി അഭിനയിക്കുള്ള പ്രേക്ഷകരോട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. സംസ്ഥാന അവാർഡ് ലഭിച്ച ഒരാൾ ഇതേപോലെ ബിനുവും സജിനും അച്ചുവും ഒക്കെ വന്നപ്പോൾ അവരുടെ പ്ലേയുടെ ഭാഗമാക്കിയപ്പോൾ ഒരു മടിയും കൂടാതെ അവരോടൊപ്പം സഞ്ചരിച്ച ആ ഇന്ദ്രൻസിൻ്റെ വലിയ മനസ്സിന് ഒരു വലിയ നന്ദി. ഇതാണ് ഇന്ദ്രൻസ്, ആരെയും മുഷിപ്പിക്കാതെ എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു വലിയ പച്ചയായ മനുഷ്യൻ. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ സിനിമയിൽ ഇന്നുള്ളവർക്കും നാളെ സിനിമയിലേക്ക് കടന്നു വരാൻ ആഗ്രഹമുള്ളവർക്കും ഒരു റോൾ മോഡലായി നിങ്ങളുടെ മനസ്സിൽ കാത്തു സൂക്ഷിക്കാവുന്ന പച്ചയായ മനുഷ്യരാണ് ഇന്ദ്രൻസ്. ഇന്ദ്രൻസ് എന്ന കലാകാരൻ, ഇന്ദ്രൻസ് എന്ന എൻ്റെ സുഹൃത്ത്, ഏറെ നന്ദിയുണ്ട്. എൻ്റെ ടീമിൻ്റെ പേരിൽ ഞങ്ങൾ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്, ഞങ്ങളുടെ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. എനിക്കൊരു വാക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്ന ഒരു അച്ഛൻ്റെ, ഒരു സിനിമാ നടനല്ല, എന്ത് തോന്നില്ല, അവരെ മക്കളാണ്. രണ്ട് മക്കളിൽ ഒരു മകളെ ഡോക്ടറാക്കി മകനെ എഞ്ചിനീയറാക്കി നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നല്ല പൊസിഷനിലെത്തി അച്ഛൻ എന്നുള്ള നിലയിലും കടമകൾ കറക്റ്റായിട്ട് ചെയ്ത ആളാണ് ഇന്ദ്രൻസ്. അതിനൊരു ക്ലാപ്സ് കൊടുക്കണം. ഓക്കെ ഓക്കെ, ഈ കോമഡി സ്റ്റാർസിനെ കുറിച്ച് ഏറെ പറയാനുണ്ടാവും ഇന്ദ്രൻസിന്. പിശുക്കില്ലാതെ കണ്ണ് നിറച്ച് നല്ല നിറത്തോടെ നിറവോടെ കാണാൻ പറ്റുന്ന ഒരുപാട് പരിപാടികളാണ് നമുക്ക് ഏഷ്യാനെറ്റ് തരുന്നത്. അതിൽ പങ്കെടുക്കാൻ കഴിയുന്നതിലും എനിക്ക് കിട്ടുന്ന ഈ സ്വീകരണത്തിനും ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. കോമഡിയുമായിട്ട് റിലേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഏതൊരാൾക്കും ഇൻസ്പിറേഷൻ ആണ് ഇന്ദ്രൻ ചേട്ടൻ. അതുകൊണ്ട് തന്നെ ഇന്ന് ഇവിടെ ഇതാ നമ്മുടെ കോമഡി സ്റ്റാർസിൻ്റെ ഒരു സപ്പോർട്ടിംഗ് മെമ്പറാണ് ഈ ചെറുക്കി. ഒരു ചെറിയൊരു ടോക്കൺ ഓഫ് അവർ ലവ് ഇന്ദ്രൻ ചേട്ടന് വേണ്ടി നമ്മളിവിടെ കൈമാറാൻ പോവുകയാണ്. ജഡ്ജസ് മൂന്ന് പേരോട് ചേർന്ന് ഓൺ ബിഹാഫ് ഓഫ് ഷോ ഡിറക്ടർ ബൈജു സാറിൻ്റെ ഇതിൽ നമ്മളിവിടെ ഇതാ നൽകുകയാണ് ഇന്ദ്രൻ ചേട്ടൻ. ഇന്ദ്രൻ ചേട്ടാ പ്ലീസ്. ഒരുപാട് നല്ല കഥാപാത്രങ്ങളുമായിട്ട് വെള്ളിത്തിരയിൽ എത്താൻ പറ്റട്ടെ എന്ന് വിഷ് ചെയ്യുകയാണ് ഫ്രം ദി എൻറ്റയർ ടീം ഓഫ് കോമഡി സ്റ്റാർസ്. നല്ലൊരു കലാകാരനാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ ഇവിടുത്തെ തന്നെ ആളാണ് അല്ലേ? എക്സാക്ട്ലി, നമ്മുടെ ഇവിടുത്തെ ഒരു സപ്പോർട്ടിംഗ് മെമ്പറാണ്. യെസ് അനു വന്നോളൂ. എങ്ങനെയുണ്ട് ഇന്ദ്രൻ ഇത് അനുവിന്റെ ഈ സൃഷ്ടി? കൊള്ളാം, അനു ഇതിനേക്കാളും കിടിലൻ സംഭവങ്ങളൊക്കെ ചെയ്യുന്ന ആളാ. ഓക്കെ, സാധാരണ ഇങ്ങനെ കാണുമ്പോൾ ആൾക്കാർ പറയും ഇന്ദ്രൻസിന്റെ നല്ല ചായ ഉണ്ടെന്ന്. ഇത് ഇന്ദ്രൻസിനെക്കാളും ഭയങ്കര ചായ. കോമഡി സ്റ്റാർസിന്റെ പേരിൽ നമ്മൾ നൽകിയ ഈ ഒരു സ്നേഹോപഹാരത്തിന് വലിയൊരു നന്ദി അറിയിക്കുകയാണ് അനുവിന്. താങ്ക് യു സോ മച്ച് അനു. ഓഡിയൻസ് ആ ഇവിടെ എത്തിയിട്ടുള്ളത് കണ്ണൂർ അഴീക്കോട് മൂന്ന് നിരത്ത് സ്നേഹ സംഗമം റെസിഡൻസ് അസോസിയേഷനിലെ കുടുംബങ്ങളാണ്. സ്വാഗതം. ഇനി പ്രണയവുമായിട്ട് നമ്മുടെ ടീം ഫോർ സ്റ്റാർസ് ആണ് ഈ വേദിയിൽ എത്താൻ പോകുന്നത്. മിസ് ചെയ്തേക്കരുത്, ദേ ആർ ഗോയിങ് ടു ബി സൂപ്പർ എക്സൈറ്റിംഗ് ആൻഡ് ഐ വിൽ ബി ജോയിനിങ് യു ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്. മഴവിൽ കൊടിയിൽ മണിമേഘം പോലെ നീ അഴകേ മനസ്സിൽ പൊന്നു ഞാൻ ആടാൻ വാ. ചേച്ചി കുറച്ച് സ്നേഹത്തിലൊക്കെ പെരുമാറിയാ മതിയെന്നേ. ആ ബെസ്റ്റ്, പെറ്റി കിടക്കണ പട്ടിയുടെ അടുത്ത് പോണ പോലെയാ സ്നേഹിക്കാൻ വേണ്ടി അങ്ങേരുടെ അടുത്ത് ചെല്ലുമ്പോ. ചേച്ചി, അച്ഛനെ അളിയൻ ഇഷ്ടപ്പെട്ട മൂവാണ്ട മാങ്ങ തന്നു വിട്ടിട്ടുണ്ട്, ഇന്ന് അളിയ മാങ്ങ. കാവൽക്കാരൻ പറമ്പ് നോക്കുന്ന പോലെയാ ചേട്ടൻ എന്നെ നോക്കുന്നേ. അത് ശരിയാ, ആരെങ്കിലും ഈ പറമ്പ് കൈയേറിയാലോ. ചേച്ചി, പെണ്ണാളെ പെണ്ണാളെ നീ കരിഞ്ഞു ചക്കരത്തെ നല്ലോ കണ്ണാളെ.
ജീവിക്ക അസുഖോ? എന്ത് അസുഖം? ആ അങ്ങനെ വലിയ അസുഖമൊന്നും അല്ല, ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഫ്രസ്ട്രേഷൻ. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മുഴു പ്രാന്ത്. ശരി എന്റെ ചേട്ടനെ ഒന്ന് സുന്ദരനാക്കി തരണം. എന്താന്നറിയോ, മണ്ട പോയ വാഴക്കാരും വെള്ളം ഒഴിക്കാറില്ല. ചുണ്ടിന് നല്ല ചോപ്പ് കിട്ടും, ഈ കാറ്റ് കടിച്ചു പിടിക്കും. ഒന്നാം സമ്മാനം കെൻ കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ. ഒരുപാട് നാള് പ്രണയിച്ചൊക്കെയാണ് കല്യാണം കഴിച്ചതെങ്കിലും ആഫ്റ്റർ മാരേജ് പല ചേട്ടന്മാരും റൊമാൻറ്റിക് അല്ല എന്ന് നമ്മുടെ ചേച്ചിമാർ പറയാറുണ്ട്. എന്നാൽ ഇത് മനസ്സിലാക്കി ചക്കരെ മുത്തേ പൊന്നേ തേനെ എന്നൊക്കെ പറഞ്ഞ് ചേട്ടന്മാർ തുടങ്ങിയാൽ ചേച്ചിമാരുടെ സംശയവും കൂടും. ഇവിടെ ഇതാ അങ്ങനെ ഒരു എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കോമിക് കണ്ടന്റുമായി, റിയൽ ലൈഫ് സബ്ജക്റ്റുമായി ഓൺ സ്റ്റേജ് പ്രണയം എന്ന റൗണ്ടിലെ പെർഫോമൻസിന് വേണ്ടി ഇൻവൈറ്റ് ചെയ്യുന്നു കോമഡി സ്റ്റാർസ് സീസൺ 2 ദ മെജസ്റ്റിക് ടീം. ദ ആർ അവർ വെരി ഓൺ ടീം. മളവിൽ കൊടിയിൽ മണിമേഘം പോലെ നീ, അഴകേ മനസ്സിൽ പൊന്നു ഞാൻ ആടാൻ വാ, എൻ മാറിൽ നീ ഏതോ സംഗീതം. മുത്തം പെയ്യാൻ വാ, കഥ ചൊല്ലാൻ വാ, മധുമന്ദാരം കൊടിയിൽ മണിമേഘം പോലെ നീ, അഴകേ മനസ്സിൽ പൊന്നു ഞാനാടാൻ വാ. എല്ലാവരും കാണട്ടെ, എനിക്ക് എന്റെ ഭാര്യയോടുള്ള സ്നേഹം 10 പേര് കാണണം. ഒരു ഉമ്മതാടി, അയ്യടാ, 3-4 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, എന്നിട്ട് ഇതുവരെ ഏട്ടന്റെ കൊഞ്ചല് മാറിയിട്ടില്ല. എനിക്ക് ഇനിയും എന്റെ മടി കിടന്ന് കൊഞ്ചണം. ഈ ഏട്ടന്റെ ഒരു കാര്യം, ഈ പ്രണയം എന്ന് പറയുന്നത് ഒരു വികാരമാണ്. ഇതെന്താ ഇങ്ങനെ? എന്താന്നറിയില്ല, അത് പറയുമ്പോ മാത്രം എനിക്കൊരു കുളിരി വരും. ഇനി 1000 വർഷം നമുക്ക് ഇതുപോലെ അടിച്ച് പൊളിച്ച് പ്രണയിച്ചങ്ങ് ജീവിക്കാടി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻ തന്തി സ്നേഹാർദ്രമാ, ഏതോ പദം തേടുന്നു നാ ഈ നമ്മളിൽ. നിൻ മൗനമോ ഭൂമാനമാ, നിൻ രാഗമോ ഭൂപാളമാ, എൻ മുന്നിൽ നീ പുലത്തന്നെയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻ തന്തിയിൽ. ഞാനൊന്നും കണ്ടില്ലേ. അയ്യോ, നാണക്കേടായി. എന്നാ പിന്നെ നിങ്ങൾ സംസാരിച്ചേ, ഞാൻ പോയി ദോശ ചുട്ടിട്ട് വരാം. ഞാനും വരാം ചേട്ടാ ദോശ ചുടാൻ. വേണ്ട, നീ കൂടെ വന്നാലേ ചിലപ്പോ ആ ദോശ കരിയും. ഒന്ന് പോ അവിടെ നിന്ന്. നിന്റെ ഒരു ഭാഗ്യം, മനോജ് വീട്ടു ജോലിയിലൊക്കെ സഹായിക്കുമല്ലേ. അതീ ചേച്ചി, എന്നെ കഷ്ടപ്പെടുത്തേയില്ല അവിടുത്തെ സാറോ. അയ്യോ, എന്നെ ഇട്ട് കഷ്ടപ്പെടുത്തേ ഉള്ളൂ. വില്ലേജ് ഓഫീസിലെ ക്ലർക്ക് ആണെങ്കിലും വില്ലേജ് ഓഫീസറാണെന്ന വിചാരം. ഓഫീസിലെ പോലെ തന്നെ വീട്ടിലും പുള്ളിയുടേതായിട്ടുള്ള കൊറേ ചിട്ടവട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇന്ന് തന്നെ കണ്ടോ, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഓഫീസിൽ പോകണ്ടെന്ന് ഞാൻ കാല് പിടിച്ച് പറഞ്ഞതാ, എന്നിട്ടും പോയേക്കുവാ. വിഷമിക്കണ്ട ചേച്ചി, എല്ലാം ശരിയാവും. ചേച്ചി കുറച്ച് സ്നേഹത്തിലൊക്കെ പെരുമാറിയാ മതിയെന്നേ. ആ ബെസ്റ്റ്, പെറ്റി കിടക്കണ പട്ടിയുടെ അടുത്ത് പോണ പോലെയാ സ്നേഹിക്കാൻ വേണ്ടി അങ്ങയുടെ അടുത്ത് ചെല്ലുമ്പോ. ചേച്ചി, സ്നേഹത്തിൽ വീഴാത്ത പുരുഷന്മാരില്ല. ചേച്ചി കുറച്ച് റൊമാൻറ്റിക് ആയി നോക്ക്. ആ മനുഷ്യന്റെ അടുത്ത് റൊമാൻറ്റിക് ആവുന്നതും ചേമ്പലയില് വെള്ളം ഒഴിക്കുന്നതും ഒരു പോലെയാ. ആ എന്തായാലും ഒന്നുകൂടി ശ്രമിച്ചു നോക്കാം. എന്നാ പിന്നെ ഞാൻ അതോട്ട് ചെല്ലട്ടെ. സാർ, നാളത്തെ കേരള, നാളത്തെ കേരള, ഒരെണ്ണം എടുക്കണം സാർ. നാളത്തെ ഭാഗ്യവാൻ നിങ്ങളാകട്ടെ. ഭാഗ്യദേവത നിങ്ങളെ മാടി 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 വിളിക്കുന്നു. മാടി മാടി വിളിക്കാൻ ഭാഗ്യദേവത എന്തുവാ, എന്റെ കാമുകിയോ? ഞാൻ കൂട്ടുകാർക്ക് ചിലവ് ചെയ്യണ്ടേ? അത് പിന്നെ ചെയ്യണ്ടേ? പാർട്ടി എന്ന് കേക്കുമ്പോഴ് മദ്യവും ചിക്കനും ബീഫും ഒക്കെ വേണ്ടേ? അതല്ലേ മെയിൻ. അവരെല്ലാം കൂടി ഇരുന്ന് കഴിക്കുമ്പോഴ് ഞാൻ കഴിച്ചില്ലെങ്കിൽ അവരെനിക്ക് ജാടയെന്ന് പറയത്തില്ലേ? അത് പറയും. അങ്ങനെ ഞാനൊരു കഷ്ണം ചിക്കൻ കഴിച്ചാൽ എന്റെ വ്രതം മുറിയത്തില്ലേ? ഇത്രയും ദിവസം വ്രതം പിടിച്ചിട്ട് പകുതിക്ക് വെച്ച് കളയുന്നത് മോശമല്ലേ? അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് എനിക്ക് വ്രതമാണ്, ലോട്ടറി വേണ്ടെന്ന്. മനസ്സിലായോ? ഇതെന്തൊരു മനുഷ്യരുടെ ഞാൻ പോകുന്നു.
ചാന്ദിനി ചാന്ദിനി കുടിക്കാൻ നിങ്ങൾ എടുത്തോ. ഓ, ഈ ചെരുപ്പ് കടുക്കി പറക്കി വെക്കാൻ പറഞ്ഞവൾ കേൾക്കത്തുമില്ല. അതല്ല, നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട്. വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് പാല് കുടിക്കണമെന്ന് നിയമമല്ലോ ഉണ്ടോ? ഓ, നിങ്ങൾ പാല് കുടിക്കണ്ട. എന്റെ അമ്മേ, അല്ലെങ്കിലും കടിച്ചേറാൻ നിൽക്കുന്ന സിംഹത്തിന്റെ മുന്നിൽ ഐശ്വര്യറായി വന്നിട്ടും ഒരു കാര്യമില്ല. പിന്നെ ചേട്ടനും ഞാനൊരു സർപ്രൈസ് കരുതിയിട്ടുണ്ട്. അത് ഞാനൊന്നിനും മനസ്സിലായില്ലല്ലോ. എനിക്ക് ഫസ്റ്റ് പ്രൈസ് തരാം. അയ്യോ, ഫസ്റ്റ് പ്രൈസ് അല്ല, സർപ്രൈസ്. എന്ത് സർപ്രൈസ്? ഒരു വാച്ച. എങ്ങനെയുണ്ട്? ഇതിന്റെ ഒന്നും ആവശ്യമില്ലെന്നേ, വെറുതെ കാശ് കളയാൻ വേണ്ടി. നിങ്ങൾ ഒരു സിനിമ കാണാൻ പോവാ? സിനിമയ്ക്കോ? ഹലോ മിസ്റ്റർ മനോജ്, ഒരു മനുഷ്യന്റെ ആയുസ് കൂടി പോയാൽ 60 വയസ്സ് വരെ, അതിന്റെ പകുതി നമ്മൾ ഉറങ്ങി തീർക്കുന്നു, പിന്നെ ബാക്കിയുള്ളത് 30 വയസ്സ്. ആ 30-ൽ നിന്നും നിങ്ങൾ ഒരു ദിവസം എടുക്കുന്നു സിനിമ കാണാൻ. സിനിമ കണ്ട് തിരിച്ചറിയി നിങ്ങൾ ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നു. മാരക വിഷാംശം അടങ്ങിയ ഫാസ്റ്റ് ഫുഡ് നിങ്ങൾക്ക് ക്യാൻസറിന് വഴിയൊരുക്കുന്നു. അങ്ങനെ ബാക്കിയുള്ള 30-ൽ നിന്നും 5 വർഷം കൂടി കുറഞ്ഞ് പെട്ടെന്ന് മരണപ്പെടുന്നു. ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾ കാശ് കൊടുത്ത് മരണത്തെ ക്ഷണിച്ചു വരുത്തുന്നു. ഞങ്ങൾ സിനിമയ്ക്ക് പോകുന്നില്ല, പോരെ. ചേട്ടാ, ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, അതുകൊണ്ട് എന്റെ അനിയൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതിന്റെ ആവശ്യം എന്താ? അവരൊരു ജോലിക്കും പോകത്തില്ല, അതിന്റെ കൂടെ പോലീസ് കേസും. ഒരു കാര്യം ഞാൻ പറയാം, അവൻ വരുന്നതൊക്കെ കൊള്ളാം, പെട്ടെന്ന് അങ്ങ് പറഞ്ഞു വിട്ടോണം. അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു വിടാൻ പറ്റൂ ചേട്ടാ? അവൻ എന്റെ അനിയൻ കുട്ടനല്ലേ. അവൻ കുട്ടനല്ല, കുട്ടുപപ്പ. എന്താണ് ആഗമന ഉദ്ദേശം? അച്ഛനെ, അളിയൻ ഇഷ്ടപ്പെട്ട മൂവാണ്ടം മാങ്ങ തന്നു വിട്ടിട്ടുണ്ട്. ഇന്ന് അളിയ മാങ്ങ. എന്നാ പിന്നെ വന്ന കാലം നിക്കാതെ പെട്ടെന്ന് പോകാൻ നോക്കളിയ. ഞാൻ ഇനി ഒരാഴ്ച കഴിഞ്ഞേ പോകുന്നുള്ളൂ അളിയാ. കഴിഞ്ഞ ആഴ്ച കഞ്ചാവ് സൂക്ഷിച്ചതിന് പോലീസിനെ അറസ്റ്റ് ചെയ്തില്ലേ? എന്റെ പൊന്നളിയാ, ഞാനത് നന്നായിട്ട് സൂക്ഷിച്ചല്ലേ വെച്ചത്, അല്ലാതെ നശിപ്പിച്ചില്ലല്ലോ. ഒരു സാധനം സൂക്ഷിച്ച ഞാൻ ഇപ്പൊ കുറ്റക്കാരനായി. ചേച്ചി അടിയന്റെ വർത്താനം കേട്ടോണ്ടിരിക്കാതെ എനിക്ക് വല്ലതും തിന്നാണ്ടാ. സാർ, ഞാൻ കെ ടി കെ എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നും വരിക. എന്റെ കുറച്ച് പ്രോഡക്റ്റുകൾ ഞാൻ സാറിനെ പരിചയപ്പെടുത്താം. വേണ്ട. അല്ല, സാർ ഒന്ന് നോക്കണം. വേണ്ട. ഈ വേണ്ട എന്നുള്ള വാക്ക് സാർ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കാണോ? സോറി സാർ, ഇതിൽ നിന്നൊരു ഐറ്റം സാർ എടുത്താൽ എനിക്ക് 20 മാർക്ക് കിട്ടും. മര്യാദക്ക് പഠിച്ച് മാർക്ക് മേടിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഈ മാർക്കിന് തെണ്ടി നടക്കണമായിരുന്നോ? ഇതൊരു ടൂൾ കിറ്റാണ്, ഇതുകൊണ്ട് എന്ത് ശരിയാക്കാം? എന്ത് ശരിയാക്കാവോ? എന്തും ശരിയാക്കാം. എങ്കിലേ എനിക്ക് തലതിരിച്ചൊരു അറിയനുണ്ട്, അവരെ ഒന്ന് ശരിയാക്കി തരാവോ? സാറൊന്ന് പോയേ, ഇവിടെ എന്നാ എന്റെ ബിസിനസ് നടക്കത്തില്ല, ഞാൻ വേറെ നോക്കിക്കോളാം. സാർ, ഞാൻ കെ ടി കെ കമ്പനിയിൽ നിന്ന് ഒരു വീടിന് ആവശ്യമായ എല്ലാ ഐറ്റംസും എന്റെ കയ്യിലുണ്ട്. ഈ വീടിന് ആവശ്യം ഒരു പട്ടിയാ. പട്ടി നിന്റെ കയ്യിലുണ്ടോ? ഒത്തിരി ഐറ്റംസ് ഉണ്ട്, എന്ത് വേണം മോളെടുത്തോ. സുഹൃത്തെ, ഒരു നിമിഷം. ഈ ഐറ്റംസ് ഒക്കെ പ്ലാസ്റ്റിക് അല്ലേ? പിന്നെ ഒരു കുഴപ്പമില്ലാത്ത നല്ല ഒറിജിനൽ പ്ലാസ്റ്റിക്. ഈ പ്ലാസ്റ്റിക് ഒക്കെ ഉപയോഗശൂന്യമായാൽ നമ്മൾ തന്നെ കത്തിക്കും. കത്തിച്ചിട്ട് അതിന്റെ പുക നമ്മൾ തന്നെ ശ്വസിക്കും. പുക ശ്വസിച്ചാലേ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വരും. അപ്പോൾ ഇതിന്റെ കാരണം ആരാ? ആരാ? താനാ? ഞാനാ? കൊലയാളിയാ? യോ, ഇതൊക്കെ എന്തൊരു മനുഷ്യരടേ. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാനൊരു കൊലപാതകയാവും, അതുകൊണ്ട് ഞാൻ പോന്നു. എന്താളിയാ ഇതൊക്കെ? പിന്നെ അവൻ ചെയ്തത് തെറ്റല്ലേ, അത് പറയേണ്ടത്. അതല്ല, ഇവിടെ എന്ന് മീൻകറി മാത്രമേ ഉള്ളൂ, ഇറച്ചിയൊന്നുമില്ലേ. ഇങ്ങനൊരു മനുഷ്യൻ ആരോടും ഒരു സ്നേഹമില്ല. അതെങ്ങനെ, സ്വന്തം ഭാര്യയോടില്ല സ്നേഹം?
എന്താ സാറേ ഇതൊക്കെ? അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ മനോജേ, അവളോട് എനിക്ക് സ്നേഹമില്ലെന്ന്. ഈ ഉള്ളി നിറച്ചേ അവളോടുള്ള സ്നേഹമാ. ഇതൊക്കെ ഞാൻ ക്ലിയർ ചെയ്ത് തരാം സാറേ. സാറ് സാറിന്റെ ഭാര്യയുടെ അടുത്ത് ചായ ചോദിക്കുന്ന എങ്ങനെയാ? ചാന്ദിനി ഒരു ചായ. കണ്ടോ, ഇപ്പൊ അവരോട് ദേഷ്യത്തിലല്ലേ വന്ന് ചായ എന്നത്? ഇതേ ഡയലോഗ് ഞാൻ എന്റെ ഭാര്യയുടെ അടുത്ത് പറയുന്നത് കേട്ടോ. മിനുട്ടി ഏട്ടനൊരു ചായ എടുത്ത മോളെ. ചൂടുണ്ട്, നോക്കി കുടിക്കണേ. മോള് കുടിച്ചായിരുന്നു. കണ്ടോ, ഇത്രേ ഉള്ളൂ. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളുടെ ശൈലി ഒന്ന് മാറ്റി വിളിച്ചാ മതി. ഇപ്പൊ തന്നെ എന്റെ ഭാര്യയുടെ പേര് മീനാക്ഷി. ഞാൻ ഒരു കുട്ടിയും കൂടെ ചേർത്ത് മീനൂട്ടി എന്ന് വിളിക്കുമ്പോ അവളുടെ മുഖത്തൊരു സന്തോഷം. അത്രേ ഉള്ളു ചേട്ടാ, ചേട്ടന്റെ ഭാര്യയെ ഒന്ന് കുട്ടിയും കൂടെ ചേർത്ത് അങ്ങ് വിളിച്ചാ മതി. എന്റെ ഭാര്യയുടെ പേര് ചാന്ദിനി. ഞാൻ എന്ത് വിളിക്കും? ചന്ദിക്കുട്ടി. എന്നാ കുട്ടി വേണ്ട. അപ്പൊ വെറും ചന്ദി. അയ്യോ വേണ്ട വേണ്ട, ഇതൊന്നും വേണ്ട. സാറിന് പാട്ട് പാടാൻ അറിയാവോ? ഇല്ല. പാടണം, പിന്നെ ഭാര്യയോട് ഒരുപാട് തമാശ പറയണം. ചുരുക്കം പറഞ്ഞ സാറ് നല്ലൊരു കാമുകനാവണം. ഭാര്യ അങ്ങ് പ്രണയിക്കണം സാറേ. ജീവാംശമായി താനേ നീ എന്നിൽ കാലങ്ങൾ മുന്നേ വന്നു. ആത്മാവിനുള്ളിൽ പൂവാടി തേടി പറന്നു നടന്ന ശലഭമായി നിൻ കാൽപാടു തേടി അലഞ്ഞു ഞാൻ. ശ്രമിച്ചു നോക്കാം. ശ്രമിച്ച മാത്രം പോരെ സാറേ, സാറിന്റെ വേഷത്തിലും ഭാവത്തിലും മൊത്തത്തിലൊരു ചേഞ്ച് വേണം. അതെങ്ങനെ? അതൊക്കെ ഞാൻ ശരിയാക്കി തരാം. മോളു, ഞാനും സാറുമായിട്ട് പുറത്തോട്ടൊന്ന് പോവേണേ. പെട്ടെന്ന് വരണേ. ഈ വിളി കേൾക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞില്ല സാറ് പോയിട്ടോ. സത്യം പറഞ്ഞ നിങ്ങളുടെ ഈ സ്നേഹം കാണുമ്പോ എനിക്ക് അസൂയ വരും. എനിക്കുണ്ട് ഒരു ഭർത്താവ്. എന്ത് ചെയ്തിട്ട് എന്താ? കാവൽക്കാരൻ പറമ്പ് നോക്കുന്ന പോലെയാ ചേട്ടൻ എന്നെ നോക്കുന്നേ. അത് ശരിയാ, ആരെങ്കിലും ഈ പറമ്പ് കൈയേറിയാലോ. ചേച്ചി, എനിക്ക് ചേട്ടനെ തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പിന്നെ നീ ഇഷ്ടപ്പെട്ടിട്ട് നീ എന്നെ കല്യാണം കഴിക്കാൻ പോണെന്നില്ലല്ലോ. അതല്ല, ഞാൻ നിന്റെ സത്യേട്ടൻ. അയ്യോ ഇതെന്താ ഇങ്ങനെ? സത്യൻ സാറ്, അപ്പൊ എന്റെ മനോജ് ഏട്ടാ എവിടെ? മനോജ് അത്യാവശ്യം ഒരു ഫോൺ വന്നിട്ട് പോയി, ഇപ്പൊ വരും. അളിയ എന്തൊക്കെയുണ്ട്? അളിയൻ ഒരാഴ്ച കഴിഞ്ഞ് പോയാ മതി കേട്ടോ. വിരോധമില്ലെങ്കിൽ നിങ്ങൾ എല്ലാരും കൂടെ ഒന്ന് മാറി തരുമോ? ഞാനും എന്റെ ഭാര്യയും കൂടെ ഒന്ന് സല്ലപ്പിക്കട്ടെ. അല്ലേ ചാന്ദിനി? പിന്നെ ചാന്ദിനി, ഇന്നെനിക്ക് ബാഹുബലിയും കടലയും മതി. ബാഹുബലിയോ? അതെ, പുട്ട്. പുട്ടോ? പുട്ടിനെ നമ്മൾ പിന്നിൽ നിന്ന് കുത്തുന്നു, ബാഹുബലിയെ നമ്മൾ പിന്നിൽ നിന്ന് കുത്തുന്നു. അതുകൊണ്ടാണ് ഞാൻ പുട്ടിനെ ബാഹുബലി എന്ന് പറഞ്ഞത്. ഇങ്ങനെയുണ്ട് എന്റെ തമാശ. എന്നാ പിന്നെ എന്താ ചിരിക്കാത്തെ? ചിരിക്കൂ. ഇനി വേറെ തമാശയുണ്ട് പറയട്ടെ. അയ്യോ വേണ്ട. പ്രിയേ ഇങ്ങ് മാന്നേ. ഈശ്വരാ, നിന്റെ വീടിന് മുന്നിലെ കയറ്റോ, അത് ചടണമെന്നൊരു ഡൗട്ടോ, നീ എന്നുള്ളി നിന്നടലൈറ്റോ, ഞാൻ നിന്നെ സ്നേഹിച്ചു തോറ്റോ. അതെ, ഞാൻ പോയത് കുളിച്ചിട്ട് വരാം, എന്നിട്ട് നമുക്ക് സിനിമയ്ക്ക് പോവാം. ഹായ് ബ്രോ. എനിക്ക് പേടിയാവുന്നടാ. മീനാക്ഷി, മീനാക്ഷി. എന്താ ചേച്ചി, എന്ത് പറ്റി? എടി എന്റെ ചേട്ടന് എന്തോ പറ്റിയടി. ചുമ്മാ തമാശ പറയണു, പാട്ട് പാടണു, ആകെപ്പാടൊരു മാറ്റം. എടാ എന്താണ് എന്റെ ചേട്ടന് പറ്റിയത്? എടാ എന്താണ് എന്റെ ചേട്ടന് പറ്റിയത്? പറയടാ, എടാ പറയടാ. ഞാൻ കൂട്ടാ നിന്റെ മാപ്പിളക്ക് കൂട്ടാ കുരു. എത്രയും പെട്ടെന്ന് ചങ്ങല വീഴാൻ നോക്ക്.
മോളു സോപ്പ് എവിടെ? എടുത്തു കൊട് ചോപ്പ്. ആ അലമാരയ്ക്ക് എത്തിണ്ട് കേട്ടാ. ഓക്കേ ഡിയർ. ഹായ് മീനാക്ഷി. ഹായ് ചേച്ചി. സാറ് കൈവിട്ട് പോയെന്നാ തോന്നേ. ചേട്ടനെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. എന്റെ പരിചയത്തിലെ ഒരു സൈക്യാട്രിസ്റ്റ് ഉണ്ട്, എന്റെ സുഹൃത്തിന്റെ ഹസ്ബൻഡാ. ഒന്ന് വിളിച്ചൊരു കൗൺസിലിംഗ് നടത്തി നോക്കിയാലോ? അത് വേണോ? ഇനി ചേച്ചി അടക്കുകയാണെങ്കിൽ നമുക്ക് മടിയിൽ വെച്ച് കെട്ടാം. ഇത് അടയ്ക്കാൻ മരം, ഇതങ്ങ് മൂത്ത് നിൽക്കാണ്. ഡോക്ടറെ വിളിച്ചേ പറ്റുള്ളൂ. ചേച്ചി, ഡോക്ടർ ഉടനെ വരും. പിന്നെ ഡോക്ടർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരൻ വരുന്നത് സത്യൻ സാറിനെ കൗൺസിലിംഗ് ചെയ്യാനാണെന്ന് സാർ അറിയരുത് കേട്ടോ. പിന്നെ എന്ത് പറയും? ചേച്ചി ഉറക്കത്തിൽ ഞെട്ടി ഉണരും, അതിന് ചേച്ചിയെ കൗൺസിലിംഗ് നടത്താനാ വരുന്നതെന്ന് പറഞ്ഞാ മതി. മോളു ഇതുവരെ റെഡി ആയില്ലേ? സിനിമയ്ക്ക് പോകണ്ടേ? എന്താ ബ്രോ മോളു ഇങ്ങനെ? ആ കുറച്ചുകൂടെ കഴിഞ്ഞോട്ട്, അപ്പം ബ്രോക്ക് എല്ലാം മനസ്സിലാവും. അതെ സാറേ, ചേച്ചി ഉറക്കത്തിൽ ഞെട്ടി ഉണരുന്നുണ്ട്, അതുകൊണ്ട് ചേച്ചിയെ കൗൺസിലിംഗ് നടത്താൻ ഒരു സൈക്യാട്രിസ്റ്റ് വരുന്നുണ്ട്. ഓ, ഇത്രയും വലിയ അസുഖമുള്ള കാര്യം മോൾ എന്റെ എന്താ പറയാഞ്ഞേ? അയ്യോ പാവം. നമസ്കാരം, ഞാൻ പ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ പോൾ കെ ജോൺ. ഹലോ മിസ്റ്റർ പുളുക്കൻ ജോൺ. ഇതാണല്ലേ ആളെ, കണ്ടിട്ട് കുഴപ്പമൊന്നും ഇല്ലല്ലോ. ഇങ്ങനെ കണ്ട മനഃശാസ്ത്രജ്ഞാന്ന് പറയത്തേ ഇല്ല. ചെറിയൊരു കുഴപ്പമുണ്ട്. എനിക്ക് അസുഖം. എന്തസുഖം? അങ്ങനെ വലിയ അസുഖമൊന്നും അല്ല, ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഫ്രസ്ട്രേഷൻ. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മുഴുപ്രാന്ത്. ശരി, എല്ലാരും കൂടെ ചേർന്ന് പ്രാന്തരാക്കിയല്ലേ. ഡോക്ടർ, അളിയൻ വയലന്റായി, വയലന്റായി. നിങ്ങൾ ഉറങ്ങുകയാണ്, നിങ്ങൾ ഉറങ്ങുകയാണ്, നിങ്ങൾ ഉറങ്ങുകയാണ്, നിങ്ങൾ ഉറങ്ങുകയാണ്, നിങ്ങൾ ഉറങ്ങുക. ചത്ത വീട്ടിൽ നല്ലല്ലോ കരച്ചിൽ. ഇവൻ ആരടാ? ഇവനെ വല്ല പെരുന്നാളിനും ആർക്കാൻ കൊടുക്ക, അല്ലാതെ ഒരു ഉപയോഗമില്ല. എഴുന്നേറ്റ് മാറടാ തെണ്ടി. എന്താ എന്താ ഇവിടെ? ചേട്ടാ, സത്യൻ സാറിന് പ്രാന്തായി. പ്രാന്തോ? അതെ മനോജ്, എന്നെ മോളേന്ന് വിളിക്കുന്നു, പാട്ട് പാടുന്നു, ഡാൻസ് ചെയ്യുന്നു, എനിക്ക് അറിഞ്ഞൂടാ. അയ്യോ ചേച്ചി, അത് സാറ് ചേച്ചി സ്നേഹിച്ചതാ. ചേച്ചിക്കല്ലായിരുന്ന പ്രശ്നം, സാർ സ്നേഹിക്കില്ല സ്നേഹിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടാ സാർ ഇങ്ങനെയൊക്കെ ചെയ്തേ. എന്താണ് താങ്കളുടെ പേര്? സത്യൻ. സത്യൻ ഇപ്പോൾ മനസ്സിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണ്? എന്റെ ഭാര്യയുമായി എനിക്കൊരു 100 വർഷം ജീവിക്കണം. അത്രക്ക് ഇഷ്ടമാണോ സത്യന് സത്യന്റെ ഭാര്യയെ? ഈ ഭൂമിയിൽ ഞാൻ എന്തിനെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് അവളെയാണ്, എന്റെ ചാന്ദിനി. കേട്ടു ചേച്ചി, സാറിന്റെ മനസ്സിന് ചേച്ചിയോട് ഒരുപാട് സ്നേഹമുണ്ട്, പക്ഷെ അത് സാറിനെ കാണിക്കാൻ അറിയില്ല. കാണിച്ചപ്പോ അത് ഇങ്ങനെയായി. ആരും ശബ്ദിക്കരുത്, ഞാൻ സത്യനെ ഉണർത്താൻ പോവുകയാണ്. സത്യൻ, നിങ്ങൾ ഉണരുകയാണ്, നിങ്ങൾ ഉണരുകയാണ്. വേക്കപ്പ്, വേക്കപ്പ്, വേക്കപ്പ്. സത്യൻ സാർ, ഇതൊക്കെ ആരാണെന്ന് മനസ്സിലായോ? അതെന്താ ഡോക്ടർ അങ്ങനെ ചോദിച്ചത്? സത്യൻ സാറിന് ഇവിടെ നടന്നതൊക്കെ അറിയണ്ടേ? സാറും ഭാര്യയുമായുള്ള ഒരു സ്വകാര്യ സമയത്ത് കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള സാറിന് ഒരു കൊച്ചു കഥ പോലെ സാറിന്റെ ഭാര്യ അത് പറഞ്ഞു തരും. വേണ്ട, എനിക്കൊന്നും അറിയണ്ട. ചേട്ടാ, എന്നോട് ക്ഷമിക്കേട്ടാ, ഞാൻ എന്റെ ചേട്ടന്റെ സ്നേഹം മനസ്സിലാക്കാതെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്. ഞാനാ നിന്നോട് ക്ഷമ ചോദിക്കേണ്ടത്. സ്നേഹേ ഉള്ളി വെക്കാനുള്ളതല്ല, അത് പ്രകടമാക്കേണ്ടതാ. ഈ ചിരിയോ പാട്ടോ കോമാളി വേഷോ ഒന്നും വേണ്ട, എനിക്ക് എന്റെ പഴയ ചൂടൻ സത്യൻ സാറ് മാത്രം മതി. ആ മനസ്സിലാ സ്നേഹം മുഴുവൻ. ഇനിയും ഇതുപോലുള്ള വല്ല ഐഡിയയും കയ്യിലുണ്ടോ മനോജ്? ഹലോ. ഹലോ, എന്താടി? ആ ഇപ്പൊ പറ്റില്ല. ആ ഞാൻ കുറച്ച് തിരക്കിലാന്ന്, ഞാൻ പിന്നെ വിളിക്കാം. മേടിച്ചോണ്ട് വരാനൊന്നും പറ്റത്തില്ല, നോക്കട്ട്. ആ ശരി ശരി, വെച്ചോ. എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടാ. പിന്നെന്തു പറ്റി? എനിക്ക് സ്നേഹം പുറത്തു കാണിക്കാൻ അറിയില്ല. കുറുന്തോട്ടിക്കും വാതോ. രാജേഷേട്ടാ, ലോകത്ത് പലരും പല രീതിയിലുള്ളവരാണ്.
അടുത്തടുത്ത് താമസിക്കുന്ന രണ്ട് ഫാമിലിയാണ് നിങ്ങൾ കാണിച്ചിരിക്കുന്നത്. ഒരാൾക്ക് ഭാര്യയെടുത്ത അമിത സ്നേഹം അത് പ്രകടിപ്പിക്കുന്നുണ്ട്, മറ്റേ ആൾക്ക് സ്നേഹം ഉള്ളിൽ എവിടെയുണ്ട് പ്രകടിപ്പിക്കാൻ അറിയില്ല. അതാണ് നിങ്ങൾ ഇതിനകത്ത് ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു തീം. ഇപ്പുറത്തെ വീട്ടിലെ സ്നേഹിക്കുന്ന ഭർത്താവും ഭാര്യയായിട്ടുള്ള ആ പാട്ട് കാര്യങ്ങൾ അതൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ശ്യാം വരുന്നതും ഭാര്യയെടുത്ത് ചിലരങ്ങനെയാണ് വളരെ റാഷായിട്ട് സംസാരിക്കും, അതും ഓക്കെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത വീട്ടിലെ ഹസ്ബൻഡ് എന്ന് പറയുന്ന ആ ഏരിയ ഓക്കെയാണ്. നമ്മൾ സ്നേഹിക്കാൻ ഭാര്യയെ സ്നേഹിക്കണം, ചക്കര വർത്തമാനങ്ങൾ പറയണം എന്നൊക്കെ പറഞ്ഞ് അയാളുടെ മാനസാന്തരപ്പെടുത്തുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് ആൾ ഓഫ് എ സഡൻ ഒരു മിനിറ്റിനകം വിഗും വെച്ച് ഡ്രസ്സും മാറ്റി വരുന്നിടത്തും ഒട്ടും അങ്ങോട്ട് നമുക്ക് മനസ്സിലോട്ട് കയറിയില്ല. ഒരു ജെർക്കായിരുന്നു. ഇടയ്ക്ക് സൈക്കാട്രിസ്റ്റ് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അഭിനയവും വളരെ നന്നായിട്ടുണ്ട്. അത് പുള്ളിയുടെ വാക്കിങ്ങും എപ്പോഴും നല്ല അഭിനയം കാഴ്ചവെക്കുന്ന ആളെ ഉപദേശിക്കുന്ന ആളിന് അതുണ്ടാവണമെന്നില്ല. അദ്ദേഹമാണ് ഇത് കൗൺസിലിംഗ് ചെയ്തിട്ട് സ്നേഹം പ്രകടിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഫോൺ വന്നപ്പോൾ അത് പ്രകടിപ്പിക്കാൻ അറിയില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ക്ലൈമാക്സ് ഏരിയ ഒന്ന് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. അത്രയേ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഓക്കെ, ഇനി നമ്മുടെ ഇന്ദ്രൻ സേട്ടൻ. നല്ലതാ, പ്രണയം സ്നേഹം ഏറ്റവും വലിയ മൂർച്ചയുള്ളതായതുകൊണ്ട് അത് കീഴടക്കാൻ പറ്റുന്നത് സ്നേഹം തന്നെയാണ്. അപ്പോൾ അതാ പറഞ്ഞത്. രണ്ട് കാര്യങ്ങൾ തോന്നിയത്. ഒന്ന്, നമ്മുടെ അളിയൻ ആദ്യം വളരെ ഒരു മന്ദബുദ്ധി പോലെ അല്ലെങ്കിൽ ബുദ്ധി വളർച്ച ഇല്ലാത്ത ഒരാളെ പോലെ വന്നിട്ട് ആ ചാക്ക് കെട്ടൊക്കെ അളിയൻ്റെ നേരത്തേക്ക് എറിഞ്ഞപ്പോൾ അത് കറക്റ്റാണ്, ആ വേഷത്തിനുമൊക്കെ കറക്റ്റാണ്. പക്ഷേ അളിയൻ പിന്നീട് ഇതിലുള്ളതിൽ വളരെ ബുദ്ധിയുള്ളൊരു കഥാപാത്രം പോലെ തോന്നി. പിന്നെ ഈ മാറ്റം കാണിച്ചതിൽ ഇടയ്ക്ക് നിന്ന് കുറച്ചിങ്ങനെ നമ്മൾ മായ്ച്ചു കളഞ്ഞതുപോലെ ആർട്ടിസ്റ്റുകളൊക്കെ വളരെ നന്നായിരുന്നു, തൃപ്തി തോന്നി. എനിക്കും ആ പര്യവസാനം വളരെ കണ്ണു നിറയുന്ന വിധത്തിലേക്ക് ഇഷ്ടം തോന്നിയായിരുന്നു. നന്ദി. പ്രണയം റൗണ്ടിൽ അത്യാവശ്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റിയൊരു സ്കിറ്റായിരുന്നു. കല്യാണം കഴിക്കുന്നതോടുകൂടി എത്ര പ്രണയിച്ചിരിക്കുന്ന ആൾക്കാരും ആ ഇനിയിപ്പോൾ എൻ്റെ ഭാര്യയായില്ലേ, ഇനിയിപ്പോൾ എന്ത് പ്രണയം എന്നൊക്കെ. പക്ഷെ ചില ആൾക്കാർ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. മിക്ക ഭാര്യമാരുടെ ഇഷ്ടം ഒരു പക്ഷേ കുറച്ച് തമാശ പറയുക, കുറച്ച് പാട്ട്, ഡാൻസ്, അല്ലെങ്കിൽ കളി, ചിരി, ചില പേര് വിളിക്കുക. പക്ഷേ ചാന്ദിനിക്കുട്ടീനെ ചന്ദിക്കുട്ടി എന്ന് വിളിക്കുന്നു, അങ്ങനത്തെ പേരൊന്നും വിളിക്കണ്ട. പക്ഷെ ലാസ്റ്റ് ഭാഗത്ത് പുള്ളിയുടെ ഉള്ളിൽ സ്നേഹമുണ്ടായിരുന്നു. എത്രയൊക്കെ കാണിച്ചാലും ഉള്ളിൽ സ്നേഹം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത് മങ്ങയുടെ നിങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. താങ്ക് യു സോ മച്ച്. ഓക്കെ, താങ്ക് യു സോ മച്ച് ജതിഷേട്ടാ. ടീം ഫോർ സ്റ്റാർസ്, ബേസിക് തോട്ട്, അതായത് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്ത ഭർത്താക്കന്മാർ, സ്നേഹം നല്ലതുപോലെ പ്രകടിപ്പിക്കാൻ അറിയാവുന്ന ഭർത്താക്കന്മാർ, അങ്ങനെയുള്ള അവരുടെ കോൺട്രാസ്റ്റ് നല്ല തോട്ടാണ്, നല്ല ബ്രില്യൻ്റ് ഐഡിയ. ഇനി മൈനസിലേക്ക് കടക്കുകയാണെങ്കിൽ സ്ക്രിപ്റ്റിൻ്റെ സൗകര്യത്തിന് നിങ്ങൾ വരുത്തിയ മാറ്റങ്ങൾ, ഇയാളുടെ മാറ്റത്തിന് ഒരാഴ്ചയ്ക്ക് ശേഷം എന്ന് പറഞ്ഞ് അവതരിപ്പിച്ചിരുന്നെങ്കിൽ ഇതിനേക്കാളും ബെറ്റർ ആകുമായിരുന്നോ ഇല്ലയോ? പിന്നെ പ്രസാദൻ, ഈ വസ്ത്രധാരണം തന്നെ അതിൻ്റെ ഒരു ലോജിക്ക് വരണം. എന്തുകൊണ്ടാണ് ഈ രീതിയിൽ വസ്ത്രധാരണം നടത്തി ആഹാരത്തിനോട് അമിതമായ ഒരു താല്പര്യമുള്ള അല്ലെങ്കിൽ അതിന് പ്രാധാന്യം നൽകുന്ന ക്യാരക്ടർ? പക്ഷേ ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ അയാൾ വളരെ എന്താ പറയുക, നല്ല രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ആ ക്യാരക്ടറൈസേഷനിൽ അവിടെയും ഇവിടെയും ഒന്നും ഉൾക്കൊള്ളിക്കാൻ പറ്റാത്ത രീതിയിലായി. ഓൾ ദി ബെസ്റ്റ് ടീം ഫോർ സ്റ്റാർസ്. താങ്ക് യു സോ മച്ച്. നമ്മുടെ പ്രണയം റൗണ്ടിലെ ടീം ഫോർ സ്റ്റാർസിൻ്റെ മാർക്സ് കൂടി നമ്മളൊന്ന് അറിയാൻ പോവുകയാണ്. ആൻഡ് റൗഷട, ഓൺ 25. 22 മാർക്ക്. ഇന്ദ്രൻ സേട്ട, ഓൺ 25. ജ്യോതിഷേട്ടാ, 22 out of 25. റിമി ടോമി, 24. താങ്ക് യു. ഇവർക്ക് ലഭിക്കുന്ന സ്കോർ ഇസ് 92 on 100. 750 എപ്പിസോഡ്സ് കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ കോമഡി സ്റ്റാർസിൻ്റെ ഈ ഒരു യാത്ര വളരെ പവർഫുള്ളായിട്ട് തന്നെ ഇതാ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ പ്രേക്ഷകരെ എല്ലാവരെയും ഇനിയും എൻ്റർടൈൻ ചെയ്യിപ്പിക്കണം എന്നൊരു റെസ്പോൺസിബിലിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ പെർഫോമൻസ് ആണ് അടുത്തതായിട്ട് വേദിയിലെത്താൻ പോകുന്നത്. മിസ് ചെയ്തേക്കരുത്. ഐ വിൽ ബി ജോയിനിങ് യു ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്. എന്റെ ചേട്ടനെ ഒന്ന് സുന്ദരനാക്കി തരണം. എന്താന്നറിയോ, മല്ല മണ്ട പോയ വാഴയ്ക്ക് ആരും വെള്ളം ഒഴിക്കാറില്ല. എന്റെ തലവര തലവരല്ല, ഇതാണ് സ്റ്റാറ്റു സ്റ്റാറ്റിസ്റ്റിക്സ്.
ചുണ്ടിന് നല്ല ചോപ്പ് കിട്ടും. ഈ കാറ്റ് കടിച്ചു പിടിച്ചു. ആ മാവെടുത്ത് ആ ബക്കറ്റിലേക്ക് ഇട്ടേ. അങ്ങനെ ആ വൈട്ടിട്ട് വെള്ളം ഒഴി പതുക്കാം. എന്നിട്ട് ആ കുത്തി രണ്ടാം സമ്മാനം കരിക്കിനെ സിൽക്ക് വില്ലാജിയോ നൽകുന്ന 400,000 രൂപ. മൂന്നാം സമ്മാനം സ്വയംവര സിൽക്സ് ആറ്റിങ്ങൽ വർക്കല കൊട്ടാരക്കര നൽകുന്ന 200,000 രൂപ. ഏറ്റവും മികച്ച കൊമേഡിയന് റോസ് ഗാർഡൻ സിൽക്സ് എരമല്ലൂർ നൽകുന്നു 100,000 രൂപ. നമ്മുടെ തന്നെ ജീവിതത്തിൽ നമ്മൾ കണ്ട കാഴ്ചകളോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ അയൽവക്കത്തൊക്കെ നമ്മൾ കാണാറുള്ള കാഴ്ചകളോ ആണ് കോമഡി സ്റ്റാർസിൻ്റെ ഈ ഒരു വേദിയിൽ പലപ്പോഴും കോമഡി സിറ്റുവേഷൻസ് ആയിട്ട് മാറാറുള്ളത്. ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു റിയൽ പ്രൂഫുമായിട്ട് കോമഡി സ്റ്റാർസിൻ്റെ ഏറ്റവും ബെസ്റ്റ് കൊമേഡിയൻസ് ഈ വേദിയിലെത്താൻ പോവുകയാണ് ഒരു സ്പെഷ്യൽ പെർഫോമൻസുമായി. സിറ്റ് ബാക്ക് ആൻഡ് എൻജോയ്. Shaking, moving, becoming naughty. Everybody going, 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 going. Everybody time to move on in life and just say party. Bum, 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 bum. അമ്പട അമ്മോ, എൻ്റെ ദൈവം, എൻ്റെ മീശ മുഴുവൻ നരച്ച്, തലമുടി നരച്ച്. എത്ര കൊല്ലമായി ഞാനിവിടെ പഠിക്ക് വന്നിട്ട്, എന്നിട്ട് ആ മുതുകാലൻ എന്നെ വല്ലതും പഠിപ്പിച്ചോ? ഇവിടെ ചുമ്പ എന്നെ ഇരുത്തുന്നതല്ലാതെ ഒരു മകൻ പഠിക്കത്തില്ല. എന്തേലും പഠിക്കാതല്ലാതെ എനിക്കൊരു കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. എൻ്റെ ദൈവമേ, ഞാൻ ഈ പണി പഠിച്ചിരിക്കും, ഉറപ്പ് കാര്യമുള്ളൂ. എന്നോടാ നിങ്ങൾ വന്ന സ്ഥലം തെറ്റി. നിങ്ങൾ വരേണ്ട ഇവിടെ അല്ലായിരുന്നു. നേരെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വലത്തോട്ട് തിരിഞ്ഞു കഴിയുമ്പോൾ പ്രിയങ്ക ലോഡ്ജ് എന്നുള്ള സ്ഥലമുണ്ട്. അവിടെ ചെല്ലുന്നതായിരിക്കും നിങ്ങൾക്ക്. അതേ, ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്നാ പിന്നെ ഇവിടെ ഒന്നും വരണ്ട. നേരെ അപ്പുറത്ത് ഗൈനക്കോളജിസ്റ്റിനെ പോയി കണ്ടാൽ മതി. വന്ന കാര്യം പറയുന്നത് പറഞ്ഞു കൊടുക്കാം. നിങ്ങൾ അറിഞ്ഞു നിൽക്കി. ഇതാണ് ഷിബു ബ്യൂട്ടീഷ്യൻ കോട്ട് പഠിപ്പിക്കുന്ന ഷിബു ജെൻസ് ബ്യൂട്ടി പാർലർ. ഇവിടെ നിങ്ങൾ കറക്റ്റ് സ്ഥലത്ത് തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. ഇതെന്റെ ഭർത്താവാണ്, ചമ്മല. നല്ല പേരാ ചമ്മല് കേട്ടോ. വേറെ ആർക്കും കിട്ടാത്തൊരു പേരാ ചമ്മല്. അടേ, എന്റെ പേരല്ല ചമ്മലെന്നും. പിന്നെ എന്റെ പേര് നിരഞ്ജൻ. ഓ നിരഞ്ജൻ, ഞാൻ ആരൊക്കെ ചെയ്തി ഓഞ്ഞ മോന്തരിക്ക് എന്താ ഈ ചമ്മലൻ ഇട്ടിരിക്കുന്നത്? അതെ, ആളൊരു പഴഞ്ചട ഒന്ന് വിചാരിക്കല്ലേ. ഞാൻ പിന്നെ ഓയിലച്ച് കൊടുക്കണ, നല്ല വില കിട്ടുമായിരിക്കും. വന്നേ. അതെ, വേറൊന്നുമല്ല, എന്റെ ചേട്ടനെ ഒന്ന് സുന്ദരനാക്കി തരണം. എന്താണെന്നറിയോ, വല്ല മണ്ട പോയ വാഴക്കാരും വെള്ളം ഒഴിക്കാറില്ല. മണ്ട പോയ വാഴയെല്ലാം വെട്ടിക്കളഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ നല്ല ഈ കട ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് തരം ജോലികളും ഞങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു കൊടുത്തിരിക്കും. അതെ, വൈകുന്നേരം ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷനിൽ ഭയങ്കര ഒരു പാർട്ടി ഉണ്ടേ. അപ്പൊ നിങ്ങള് നിങ്ങൾ ഇവിടെ വന്ന് ചെയ്തില്ല ഡോക്ടർ ജേക്കബ്? ഡോക്ടർ ജേക്കബ് പറഞ്ഞു പുള്ളിയുടെ മുഖം ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടപ്പോ നല്ല ചോന്ന് തൊടുത്ത് എന്തെങ്കിലും ഒരു ചിന്ത നില കൊണ്ടുപോടി. അതുപോലെ എന്റെ ചേട്ടൻ ഞാൻ ആക്കി തരണം. അപ്പൊ അതുപോലെ ആൾക്കാര് കണ്ടു കഴിഞ്ഞാൽ കണ്ണെടുക്കരുത്, എല്ലാരും എന്റെ ചേട്ടനെ നോക്കിയിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഷിബി ബ്യൂട്ടി പാർലറിന്റെ പ്രത്യേക ഒരു സാധനം ഉണ്ട്. ഈ ചെറുപ്പക്കാർക്കൊക്കെ ന്യൂ ജനറേഷൻ പിള്ളേർക്കൊക്കെ ചെയ്തു കൊടുക്കുന്ന സാധനം ടാറ്റു ടാറ്റു സ്റ്റിക്സ്. കണ്ണെടുക്കത്തില്ല ഇത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ആരെടുക്കാനാ കണ്ണെ? കണ്ടുപോയിട്ട് ഒന്നും എടുക്കത്തില്ല. എന്നതാടായി? അല്ല, ഞാനിത് എവിടുന്ന് തുടങ്ങണോന്നറിയാൻ വേണ്ടി നോക്കി. എവിടെ മോന്തയല്ലേ, അതുകൊണ്ടാ. ഒരു കാര്യം ചെയ്യാം, അപ്പോൾ അടങ്ങിയിരുന്നോ കേട്ടോ, കറക്റ്റായിട്ട് എടുക്കാം. നമ്മുടെ സാധനത്തിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല സാധനം ആയിരിക്കും കേട്ടോ. ടാറ്റു ടു ടു സ്റ്റിക്സ്, ഇതാണ് കറക്റ്റ് സാധനം. കണ്ടാ കണ്ടാ എന്റെ തലവര. തലവരല്ല, ഇതാണ് സ്റ്റാറ്റു ടു ടു സ്റ്റിക്സ്. ഇത് ഒട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ നല്ല ന്യൂ ജനറേഷൻ ലുക്കാണ് ഇത്. ഇങ്ങനല്ല, അതെ മറ്റേ ഡോക്ടർ ജേക്കബിന്റെ മുഖം ഇങ്ങനെ ചുമന്ന് തൊടുത്തപ്പോ
മൂഗിന്റെ അറ്റാപ്പിളും എന്റെ ചേട്ടനെ സ്വർണം പോലെ തിളങ്ങി ഒന്ന് എനിക്ക് തരണം. ഗോൾഡ് തന്നെ വേണമെന്നുണ്ട്, നമുക്ക് സിൽവർ അടിച്ചാൽ ഈ പുതുക്കിയുടെ ഞാൻ കല വരി ഞാൻ നിലത്തടിക്കും. ഗോൾഡ് ഉണ്ടാക്കിക്കൊണ്ട് വന്നെങ്കിലും അവർക്ക് ഉണ്ടാക്കത്തുള്ളൂ. ഗോൾഡ് ഗോൾഡ് ഉണ്ടാക്കി പിന്നെ ഞാൻ ഗോൾഡിനകത്ത് ഞാൻ ഇന്ന് ഞാൻ പിടിപ്പിച്ചിട്ട് അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ ഗോൾഡ് പിടിക്കാതെ വരും. അമ്മാവന്റെ മോണ്ടേ 28 കേട്ടുണ്ടായിരുന്നു, അതിന് പോകാൻ വേണ്ടി എടുത്ത് വെച്ചായിരുന്നു. കൊള്ളാവുന്നല്ലേ. അയ്യോ ആരാ ഇത്? ആരാ ഇത്? ഷീബു. അപ്പയ്യോ സുധാ. സുധാകരൻ. ഞാൻ ഷിബു. അതെ ഷിബു. കഴിഞ്ഞ ദിവസം ഷിബുവിന്റെ അടുത്ത് വന്ന ഒരു ഡോക്ടർ ജേക്കബ് ഇല്ലേ, പുള്ളിയുടെ മുഖം ഇന്നലെ കണ്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ ചുമന്ന് തൊടുത്ത് അത് പ്രത്യേകിച്ച് മൂക്കിന്റെ അറ്റ ആപ്പിള് പോലെ ചുമതായി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് അതുപോലെ എന്റെ ചേട്ടനെ ആക്കി തരണേ. ആര് കണ്ടാലും മുഖത്തുനിന്ന് കണ്ണെടുക്കരുത്. വിഷയില്ല, റെഡിയാക്കെ. പിന്നെ ഇവിടെ കണ്ടിട്ടില്ല, എവിടാ സ്ഥലം? കട്ടപ്പനയിലാണ് എന്റെ വീട്. കുറച്ച് കൃഷി സ്ഥലമൊക്കെ ഉണ്ട്. കട്ടപ്പനയിൽ എവിടെയാ? കട്ടപ്പന ജംഗ്ഷൻ ഇറങ്ങിയിട്ട് ഏത് പിച്ചക്കാരനോട് ചോദിച്ചാലും എന്റെ വീട് കാണിച്ചു. വായം തുറക്കാവോ? എന്തിനാ? അല്ല ഒന്ന് തുറക്കാവോ. എന്തിനാ? ചുണ്ടിന് നല്ല ചോപ്പ് കിട്ടും. ഈ കാറ്റ് കടിച്ചു പിടിച്ചോ. ഷിബു എനിക്കൊരു സഹായം ചെയ്യോ. എന്താണ് മാഡം? എനിക്ക് ആ ഫോൺ നമ്പർ എന്തായാലും ഞാൻ വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ വിളിക്കാം. എനിക്കൊന്ന് വീട്ടിൽ വന്ന് ഇതൊന്ന് പറഞ്ഞു തരുമോ? ഞാൻ എന്റെ ചേട്ടനെ ഞാൻ സ്വന്തമായിട്ട് അപ്പൊ ചെയ്തു കൊടുക്കാമല്ലോ. ഈ മനുഷ്യരെ കൊണ്ട് ഞാൻ തോറ്റു. നല്ലൊരു കാര്യം. മാഡം ഒരു കാര്യം ചെയ്യും, ഇവിടെ വെച്ച് തന്നെ അത് പഠിച്ചോളൂ. രണ്ട് കൈ എടുത്ത് പതുക്കെ മെല്ലെ മസാജ് ചെയ്ത് കൊടുത്ത് പതിയും. പതുക്കെ ക്രീം ലേശമുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെ ചെയ്യണം? താഴ്ന്ന് ഇങ്ങനെ മുകളിലേക്ക് പതുക്കെ പതുക്കെ. ഇപ്പൊ ഒരു പുളകവും ഇല്ലല്ലോ പുള്ളിക്ക്. സ്ഥിരമായിട്ടുള്ളതല്ല, അതുകൊണ്ട് വലിയ പുളകം. എന്തായാലും കലക്ക്. അപ്പൊ ഇങ്ങനെയാണ് ഈ കാര്യങ്ങളെല്ലാം. നമ്മൾ പതുക്കെ, നമ്മുടെ കൈയുടെ ഒരു സ്പീഡാണ് ഈ സംഭവം. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇനി എങ്ങനെയുണ്ട് നോക്കൂ. ഫസ്റ്റ് നോക്കൂ, ഫ്രണ്ട് വ്യൂ നോക്കൂ. എങ്ങനെയുണ്ട്? അല്ല അത് മാറ്റിക്കോളാം. ഷിബു ഒന്നും വിചാരിക്കല്ലേ. ഇല്ല അതെ, ആ ഡോക്ടർ ജേക്കബിന്റെ മൂക്കിന്റെ അറ്റത്താപ്പിള് പോലെ ചുമപ്പില്ലേ, അത് വന്നില്ല. പിന്നെ ഒരു കുറവും കൂടെ ഉണ്ട്. എന്താണ്? എന്റെ ചേട്ടനെ ആ സ്പൈക്ക് ഒന്നാക്കി തന്ന. എന്താ പറ്റത്തില്ലേ? ഇതിനകത്ത് എങ്ങനെ സ്പൈക്ക് ചെയ്യും? സ്പൈക്ക് ചെയ്താൽ കളിയോട്ട് തെളിയത്തില്ലേ? ഷിബു ആ മൂക്കിന്റെ അറ്റത്തെ ചുമപ്പും. ആരാടേ ഈ ജേക്കബ്? മൂക്കിന്റെ അറ്റത്ത് അല്ല, അതെ നമുക്ക് മസാജ് ചെയ്യുമ്പോ ചിലപ്പോ വരാന്ന് പറഞ്ഞായിരുന്നോ?
എന്റെ പൊന്നു ചേട്ടൻ ചേട്ടൻ അവിടെ കല്യാണം വീട്ടിൽ ചെന്ന് പൊറോട്ട അടിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ അയ്യോ പറഞ്ഞായിരുന്നു വിനോദം അവര് വിനോദം കളിക്കുന്നത് എന്നാന്ന് വെച്ചാൽ എന്തോ പറഞ്ഞു കൊടുക്കാം ആ മാവെടുത്ത് ആ ബക്കറ്റിൽ കിട്ടെ അങ്ങനെ ആ വൈകിട്ട് വെള്ളം ഒഴി പതുക്ക എന്നിട്ട് ആയി കുത്തി മൂക്ക് ചുമന്നു നോക്കി എന്നെ പോലെ സാധുക്കളായ ഭർത്താക്കന്മാർക്ക് ഇവനെ പോലെയുള്ള അവന്മാരെ പൊറോട്ട അടിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നത് ഏതായാലും അടിച്ചൊതുക്കില്ലേ എന്നെ ആ പൊറോട്ട കല്ലിൽ കൊണ്ടൊന്ന് കേടത്തടാ നമ്മുടെ സ്റ്റേറ്റ് അവാർഡ് വിന്നർ ഇന്ദ്രൻ സാറിന് വേണ്ടി നമ്മൾ ഈ ഒരു ചെറിയൊരു സോങ് ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇന്നത്തെ കോമഡി സാറിന്റെ എപ്പിസോഡ് നമ്മളൊന്ന് വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. ഇന്ദ്രൻ സേട്ടാ, ഇത് സോളി ഇന്ദ്രൻ സേട്ടന്റെ ഈ ഒരു സക്സസിന്റെ സെലിബ്രേഷൻ ആണ്. സോ കോമഡി സ്റ്റാർസിന്റെ ഇന്നത്തെ അധ്യായവും ഇവിടെ ഇതാ വൈൻഡിങ് നോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. സോ ഇതുപോലെ ആഘോഷം ഒരുക്കുന്ന കാഴ്ചകളുമായി നിങ്ങൾക്ക് വേണ്ടി മാത്രം ഈ ഒരു വേദിയിൽ ഞങ്ങൾ വീണ്ടും വീണ്ടും എത്തും. Until the next time, we all meet. This is Comedy Stars Season 2, powered by Lakshmi Jewelry and Walmax Paints. Winding up. സാറേ, ഈ ഫ്ലാറ്റിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, പിന്നെ ഈ വില്ല ഇല്ലേ, വില്ല. ഓ വില്ല, അത് ഈസി. പണ്ടൊക്കെ നമ്മളൊരു കടയിൽ പോയിട്ട് ഒരു പത്ത് രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു ലോറി കൊണ്ടുവന്ന സാധനങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാം. ഇപ്പൊ അങ്ങനെ പറ്റൂല, പറ്റത്തില്ല. സി സി ക്യാമറ വെച്ചിട്ടുണ്ട്. അതല്ല, എടാ വിലക്കിരുന്ന കാര്യം പറഞ്ഞതാ. മുന്നോട്ട് തിരിച്ചു. ഞാൻ കുറച്ച് തിരക്കിലാണ്, എനിക്ക് അത്യാവശ്യം ഒരു കല്ലിടിയിൽ കർമ്മമുണ്ട്. അത് നമുക്ക് പോവാം. ആരുടെയോ കഞ്ഞി കല്ലിടാൻ പോവോ? അപ്പൊ ഓക്കേ, ഇത് ഞാനെന്നുള്ള ചിന്തയിട്ട് മിനുസപ്പെടുത്തിട്ട് പോയി തടിയല്ലേ. പിന്നെ എന്തിനാടാ നിങ്ങൾ ഇതായിട്ട് പണിയണത്? ഇത് പണിയുന്നതല്ല ആശാനെ, ഞാൻ ചോദിച്ചിട്ട് ഈ സാധനം ഇവൻ തരുന്നില്ല. ഞാൻ ചോദിച്ചിട്ട് ഇവനും തരുന്നില്ല. തരകം മുതലാളി വരുമ്പോ എല്ലാരും ബഹുമാന പുരസരം കൈ കൂപ്പി മുണ്ടടിച്ചിട്ട് നിന്നോളണം. കേട്ടല്ല. ആ ശരി. അച്ഛൻ നമുക്ക് സ്വത്തും പണവും തരുമെന്ന് തോന്നുന്നില്ല. അപ്പൊ പിന്നെ കല്യാണം കഴിഞ്ഞ നമ്മൾ എന്തോ ചെയ്യും? ഇപ്പൊ ചെയ്യുന്നത് തന്നെ ചെയ്യാം. എന്തോന്ന്? ഇതുപോലെ വലിച്ചോണ്ടിരിക്കാം. അവസരം എന്നെ കളഞ്ഞിട്ട് പോവോ?